തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക ഇതിനോടകം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതിയിലും ഒക്കെ വലിയ നിയമയുദ്ധങ്ങൾ നടന്നതായിട്ട് നമ്മൾ മീഡിയയിലൂടെയൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പ്, അതായത് ആസന്നമായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നത് 2015 വോട്ടർ പട്ടികയാണ്. 2015 ഇതിനു മുമ്പ് പഞ്ചായത്ത് ഇലക്ഷൻ നടത്തിയപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള മറ്റേ എന്താ പറയുക വോട്ടർ പട്ടികയാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിലേക്ക് പുതിയ വോട്ടർമാരെ ആഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനാണ് നമുക്ക് ഇതിനു മുമ്പ് തന്നിട്ടുള്ളത്. 2 തവണയായിട്ട് ഓപ്പണായിരുന്നു സൈറ്റ്. അതിനകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളെ, പുതിയ വോട്ടർമാരെ ആഡ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് വോട്ടർമാർ ഇത്തരത്തിൽ പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിൽ മൊത്തത്തിൽ ഏകദേശം 46 ലക്ഷം പുതിയ വോട്ടർമാരെയാണ് ഈ വോട്ടർ പട്ടികയിലേക്ക്, 2015 വോട്ടർ പട്ടികയിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് 45 ലക്ഷത്തിലധികം വോട്ടർമാർ കേരള സംസ്ഥാനത്തിൽ കൂടി എന്നർത്ഥം. കഴിഞ്ഞ 5 വർഷം കൊണ്ട്, 2015 തൊട്ടിട്ട് ഇപ്പോൾ 2020 ഈ ഇലക്ഷൻ നടക്കുന്ന സമയം വരേക്കുമുള്ള ഗ്യാപ്പിൽ ഏതാണ്ട് ഈ പറയുന്ന 45 ലക്ഷം ആളുകൾ, 46 ലക്ഷം വോട്ടർമാർ ആഡ് ചെയ്യപ്പെട്ടു വോട്ടർ പട്ടികയിലേക്ക്. ഇതിൽ ഡബിളിംഗ് ഉണ്ടാവാം, പ്രശ്നം ഡ്യുവൽ എൻട്രി ഉണ്ടാവാം, അതൊക്കെ അവിടെ മാറ്റി നിർത്തുക. പക്ഷേ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് സ്ഥലത്തില്ലാത്തവരെ, മരിച്ചവരെ, ഡ്യൂപ്ലിക്കേഷനുള്ള ആൾക്കാരെ, മറ്റ് സ്ഥലങ്ങളിൽ വോട്ടുള്ള ആൾക്കാരെ തുടങ്ങിയിട്ടുള്ള ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രോസസ്സ്, അത് ഇവിടെ വ്യാപകമായിട്ട് ക്രമക്കേടോടുകൂടിയിട്ടാണ് നമ്മളുടെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക പഞ്ചായത്തിലും നടത്തി വരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ജീവിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ സ്ഥലം ചേർപ്പാണ്, ഈ ചേർപ്പ് പഞ്ചായത്തിൽ ഞങ്ങൾ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാം. അതായത് ഞാൻ ചേർപ്പ് പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് താമസം. പൂച്ചിനിപ്പാടം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഈ 7-ാം വാർഡിലെ പൂച്ചിനിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തെ വോട്ടർ പട്ടിക നമ്മൾ കൃത്യമായിട്ട് പഠിച്ച സമയത്ത് ആ വോട്ടർ പട്ടികയ്ക്കകത്ത് ഇവിടെ നിന്ന് വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ 10-ഉം 15-ഉം വർഷങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയ ആളുകളുടെ പേരുകൾ വോട്ടർ പട്ടികയിലുണ്ട്. അതുപോലെ തന്നെ മരിച്ച ഒരുപാട് പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിലുണ്ട്. 2 പഞ്ചായത്തിൽ വോട്ടുള്ള ആളുകളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. ചേർപ്പ് പഞ്ചായത്തിലെ തന്നെ 2 വാർഡുകളിൽ വോട്ടുള്ള ആളുകളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. ഒരു വീട്ടു നമ്പറിൽ 3-4 അഡ്രസ്സിലുള്ള ആളുകളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പഞ്ചായത്തിൽ 5-ാം വാർഡിൽ ഇന്ത്യൻ പൗരൻ അല്ലാത്ത ആൾക്ക് വരെ വോട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല, ഈ വോട്ടർ പട്ടികയിൽ നിന്ന്, ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയില്ലാത്ത വോട്ടറെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫോം നമ്പർ 5 നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ അപേക്ഷ കൊടുക്കേണ്ടത്. അത്തരത്തിൽ വോട്ടർ അവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ ഫോം നമ്പർ 5 അപേക്ഷിച്ച് സെക്രട്ടറിയോട് പറയണം, ഈ ആളിവിടെ നിലവിലില്ല, താമസമില്ല, മരിച്ചുപോയി, അല്ലെങ്കിൽ അയാൾ ഷിഫ്റ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേഷനാണ്, ഈ കാരണം കൊണ്ട് ഇയാളെ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വിരോധമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എതിർപ്പുണ്ട്, ഇയാളെ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഫോം നമ്പർ 5 നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഈ 5 കൊടുത്ത അപേക്ഷയിൽ സെക്രട്ടറി, LSGD നിയമപ്രകാരം സെക്രട്ടറി വിശദമായി അന്വേഷണം നടത്തിക്കൊണ്ട് ആ ആളവിടെ ഈ ഉന്നയിക്കപ്പെട്ട ആരോപണം ശരിയാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാൾ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഈ പറയുന്ന വോട്ടറെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും മറ്റേ ഈ അപേക്ഷ അംഗീകരിക്കുകയും ചെയ്യണം. ഞങ്ങളുടെ എൻ്റെ അനുഭവത്തിൽ ഞങ്ങൾ 24 ജനുവരി ആദ്യമായിട്ട് ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് അനർഹരായിട്ടുള്ള വോട്ടർമാരെ നീക്കം ചെയ്യുവാനുള്ള അപേക്ഷ കൊടുക്കുന്നത്. ഈ 24 ശേഷം പിന്നീട് മെയ് കഴിഞ്ഞ് ജൂൺ മാസത്തിലും തുടർന്ന് ഓഗസ്റ്റ് മാസത്തിലും ഞങ്ങൾ ഇതേപോലെ അപേക്ഷ നൽകുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം മൂലം ഈ
231 വോട്ടർമാരാണ് ഇത്തരത്തിൽ അനർഹമായിട്ട് ഏഴാം വാർഡിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ 231 പേര് പഞ്ചായത്തിൽ 3 തവണ ബാക്ക് ടു ബാക്ക് അപേക്ഷ കൊടുത്തിട്ടും നടപടിയെടുക്കാത്ത ഒരു ഒരു അവസ്ഥയാണ് ഈ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. ഇത് ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രഷർ കൊണ്ടാണ്. ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയെ പ്രതിനിധാനം ചെയ്തിട്ടല്ല സംസാരിക്കുന്നത്. നമ്മളുടെ ഈ എലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കണം. കൃത്യമായിട്ട് വോട്ട് ചെയ്യാൻ അർഹതയുള്ള ആളുകൾ അവിടെ താമസിക്കുന്ന ആ വാർഡിൽ താമസിക്കുന്ന ആ ഡിവിഷനിൽ താമസിക്കുന്ന ആളുകൾ മാത്രം ഈ വോട്ടിംഗ് പ്രോസസ്സിൽ ഉൾപ്പെടണം. അവർ മാത്രമായിരിക്കണം ഈ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുവാനായിട്ട് മറ്റേ എന്താ പറയുക വോട്ട് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അപ്പോൾ ഇത്തരത്തിൽ ഇല്ലാത്ത ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യും. അത്തരത്തിൽ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് തോൽവി നേരിടേണ്ടിയും വന്നിട്ടുള്ള അവസ്ഥ നമ്മളുടെ റിയൽ ലൈഫ്. അതിൻ്റെ പിന്നിലുള്ള കാര്യം തുടർന്ന് ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ ഇതിൻ്റെ ഒരു പരാതി കൊടുക്കുകയും ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ സെക്രട്ടറി ERO ഇലക്ഷൻ ഓഫീസർ യാതൊരു വിധത്തിലുള്ള പ്രോസസ്സും ചെയ്യാതെ ബോഗസ് വോട്ടേഴ്സിനെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ നിലനിർത്തുന്ന ഒരു ഒരു പ്രോസസ്സ് ചെയ്യുന്നു കൺസിഡർ ചെയ്യണമെന്നും നടപടിയെടുക്കണമെന്നുമൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റേ എന്താ പറയുക ഓർഡറും കിട്ടിയിട്ടുണ്ട്. എന്നെ ശ്രവിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട എൻ്റെ റിക്വസ്റ്റ്, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ ലൈവ് വീഡിയോ ചെയ്യുന്നത്. ഇത് തീർത്തും രാഷ്ട്രീയപരമായ ഒരു ആവശ്യമല്ല. നമ്മളുടെ വോട്ട് ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ മാത്രം പ്രാതിനിധ്യത്വത്തേണ്ടത് അത്യാവശ്യമാണ്. പല വാർഡുകളിലും ഇപ്പോൾ 1900-2000 വോട്ട് വരെ ആയിട്ടുള്ള വാർഡുകളുണ്ട്. അവിടെ എല്ലാം തന്നെ ഇത്തരത്തിൽ 200, 300, 400 വോട്ടുകൾ ആഡ് ചെയ്യപ്പെടുമ്പോൾ മാറിപ്പോയ ആളുകളെ പട്ടികയിൽ തന്നെ നിലനിർത്തുന്ന ഒരു പ്രവണത അക്രോസ് കേരള ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിൽ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു വോട്ടർ പട്ടിക നടത്തുന്നത് അല്ലെങ്കിൽ ഇലക്ഷൻ നടത്തുന്നത് പ്രത്യേകിച്ച് ലോജിക്കൽ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വോട്ടർ പട്ടിക കൃത്യമായി തന്നെ അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആക്കി ശുദ്ധീകരിച്ചിട്ട് വേണം ഇലക്ഷൻ നടത്താൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഹൈക്കോടതിയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരു വക്കീൽ മുഖാന്തരം തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഞാൻ ഫയൽ ചെയ്യുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ റെസ്പോണ്ടന്റ് ആക്കിക്കൊണ്ട് ഇവിടുത്തെ ഇലക്ഷൻ പ്രോസസ്സിലുള്ള ഈ വോട്ടർ പട്ടികയിലുള്ള ആ ക്രമക്കേട് തിരുത്തിയതിന് ശേഷം മാത്രം, അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം, അതായത് കേരളത്തിൽ 46 ലക്ഷത്തോളം പുതിയ വോട്ടർമാർ ആഡ് ചെയ്യപ്പെട്ടപ്പോൾ കേരളത്തിൽ കേവലം 6 മുതൽ 7 ലക്ഷം ആളുകൾ മാത്രമാണ് പട്ടികയിൽ നിന്ന് മരിച്ചവരടക്കം പുറത്തോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു കൃത്യമായിട്ടുള്ള എന്താ പറയുക ഒരു ഒരു പ്രോസസ്സ് അല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് ചെയ്തു തരേണ്ട ഒരു സഹായം എന്നുള്ളത് നിങ്ങളുടെ പ്രദേശത്ത്, നിങ്ങളുടെ വാർഡിൽ, നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വാർഡിൽ, പഞ്ചായത്തിൽ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള അനോമലീസിനെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചാൽ, എനിക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചാൽ എനിക്കത് ഹൈക്കോടതിയിൽ കൊടുക്കുന്ന കേസിന് വലിയ ഒരു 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 സപ്പോർട്ടീവായിട്ട് മാറും എന്നുള്ളതാണ് വക്കീലും ഞാനും വിശ്വസിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിലുള്ള നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ആ പഞ്ചായത്തിൽ തന്നെ 2 സ്ഥലത്ത് വോട്ടുള്ള ആളുകളുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ആളിന് മറ്റേതെങ്കിലും പഞ്ചായത്തിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള 2 ID കാർഡ് നമ്പറിൽ വോട്ടുള്ള സെയിം വോട്ടറെ നിങ്ങൾക്ക് അതിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇതെല്ലാം ധാരാളമായിട്ട് നമ്മളുടെ വോട്ടർ പട്ടികയിലുണ്ട്. സെയിം ആള് 2 ID, സെയിം ആള് 2 സ്ഥലത്ത് വോട്ട്,
സെയിം ആള് രണ്ട് പഞ്ചായത്തിൽ വോട്ട്. അതുപോലെ തന്നെ ഒരു വീട്ട് നമ്പറിൽ നമ്മളുടെ വോട്ടർ പട്ടിക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെ വീട്ട് നമ്പർ കാണിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു വീട്ട് നമ്പറിൽ രണ്ടോ മൂന്നോ നാലോ അഡ്രസ്സിലുള്ള ആളുകൾ താമസിക്കുന്ന സിനാരിയോ നമ്മളുടെ വോട്ടർ പട്ടികയിൽ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ എൻ്റെ മെസ്സഞ്ചറിലോ വാട്സപ്പിലോ എനിക്കത് അയച്ചു തരികയാണെങ്കിൽ, വരുന്ന തിങ്കളാഴ്ച മോസ്റ്റ് പ്രോബബ്ലി ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ഹൈക്കോടതിയിൽ മറ്റേ പഞ്ചായത്ത് ബെഞ്ചിൽ ഈ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഈ കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരു വക്കീലാണ് നമുക്ക് വേണ്ടി അപ്പിയർ ചെയ്യുക. അദ്ദേഹം മുഖേന ഞങ്ങൾ ഈ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഓരോ സ്ഥലത്തുമുള്ള നിങ്ങളുടെ പ്രദേശത്തുള്ള വോട്ടർ പട്ടികയിൽ ഇത്തരത്തിലുള്ള പിശകുകളുടെ തെളിവുകൾ, അത് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ അയച്ചാൽ മതി. ഈ പ്രശ്നം അത് ചെയ്തു തരികയാണെങ്കിൽ അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇവിടുത്തെ പല വാർഡുകളിലെയും ഈ പറയുന്ന വിജയവും പരാജയവും തീരുമാനിക്കുന്നത് ഇത്തരത്തിൽ ഇനെലിജിബിളായിട്ടുള്ള ബോഗസ് വോട്ടേഴ്സിൻ്റെ വോട്ടാണ്. അപ്പോൾ അത് തിരുത്തേണ്ടത് ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ അഭ്യർത്ഥിക്കുകയാണ് ഈ ലൈവ് വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞ കാര്യം ഒന്നും കൂടെ ആവർത്തിച്ചുകൊണ്ട് നിർത്താം. നിങ്ങളുടെ പ്രദേശത്തെ അല്ലെങ്കിൽ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ രണ്ട് സ്ഥലത്ത് വോട്ടുള്ള ആളുകൾ, രണ്ട് വോട്ടുള്ള ആളുകൾ, രണ്ട് ഐ ഡി കാർഡിൽ വോട്ടുള്ള ആളുകൾ, രണ്ട് പഞ്ചായത്തിൽ വോട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒരു വീട്ട് നമ്പറിൽ താമസിക്കുന്ന മൂന്നോ നാലോ അഡ്രസ്സിൽപ്പെട്ട ആളുകൾ, ഇത്തരത്തിലുള്ള അത്തരത്തിലുള്ള ആളുകളുണ്ട് എങ്കിൽ ദയവചെയ്ത് ഈ ഈ മെസ്സേജ് അല്ലെങ്കിൽ ഈ ആവശ്യം നിങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. എല്ലാവരുടെയും പാർട്ടി തിങ്കളാഴ്ചയാണ് നമ്മൾ വക്കീൽ മുഖാന്തരം ഹൈക്കോടതി അതിനു മുമ്പായിട്ട് നിങ്ങളുടെ അറിവിൽ ഇത്തരത്തിലുള്ള ഫാമിലീസ് ഉണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അത് ഷെയർ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എന്ത് സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അതിന് റിപ്ലൈ തരും.